ഓട്ടോറിക്ഷ തൊഴിലാളികൾ നമുക്കറിയാമല്ലോ, 3 ചക്രം ആ വാഹനം അതിൽ സ്റ്റാൻഡിൽ കൊണ്ടുവച്ച് ആരെങ്കിലും വാടകയ്ക്ക് വരുമോ എന്ന് കാത്തിരിക്കും. കൂടെയുള്ളവരോട് സ്വറ പറഞ്ഞു നിൽക്കും. വളരെ പ്രയാസത്തിലായിരിക്കും, പരിഭവത്തിലായിരിക്കും, പ്രതിസന്ധിയിലായിരിക്കും, ടെൻഷനിലായിരിക്കും, ഉള്ളിൽ ആലസ്യങ്ങളുണ്ടാകും. പക്ഷേ ഓട്ടോ സ്റ്റാൻഡിൽ എത്തുമ്പോൾ എല്ലാവരെയും കാണുമ്പോൾ, കൂട്ടുകാരെ നാട്ടുകാരെയൊക്കെ എന്നും കാണുമ്പോൾ അവരുടെ പ്രയാസങ്ങൾ മറക്കും. അവരോട് ഇങ്ങനെ സ്വറ പറഞ്ഞിരിക്കും. വാടകയ്ക്ക് വന്നാൽ അവര് ഏറ്റവും സുരക്ഷിതമായി, ഒരുപക്ഷെ നമ്മുടെ മക്കളുടെ രക്ഷിതാക്കളായി മാറും. അവർ സ്കൂളിൽ പഠിക്കുന്ന കുട്ടികളുടെ രക്ഷിതാക്കളായി മാറും. ഒരുപക്ഷെ ഒരു സമയത്ത് അവർ ആംബുലൻസ് ആയി മാറും, മറ്റൊരു സമയത്ത് അവർ കാരുണ്യ പ്രവർത്തകരായി മാറും, മറ്റൊരു സമയത്ത് രാത്രി എമർജൻസി കോളുകൾ ആരും എടുക്കാതിരിക്കുമ്പോൾ ഒരു ഓട്ടോറിക്ഷക്കാരനെ വിളിച്ചാൽ അവൻ ഉറക്കത്തിന്റെ ആലസ്യം മറന്ന് വീട്ടിൽ നിന്ന് ഓട്ടോ എടുത്ത് എമർജൻസിയായി വിളിച്ചവന്റെ വീട്ടിലേക്ക് എത്തും.